ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എന്ന് വെച്ചാൽ സ്പാങ്കിളുകളെ കുറിച്ചാണ്. അതായത് ബഡ്ജീസിൽ പെടുന്ന സ്പാങ്കിളുകളെ കുറിച്ചാണ്. അപ്പോൾ അതിനു മുമ്പ് എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ എന്ത് സംശയം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതായത് സ്പാങ്കിളുകൾ, അതായത് ഇതിൻ്റെ ജനറേഷൻ എന്ന് വെച്ചാൽ ഓസ്ട്രേലിയയാണ്. 10 വയസ്സ് മുതൽ 12 വർഷം വരെ ഇതിന് മാക്സിമം ആയുസ്സുണ്ട്. അതായത് ഇതിന് നീളം വരുന്നത് വെച്ചാൽ ഒരു 18 സെൻറ്റിമീറ്റർ. പ്രായപൂർത്തിയായ ഒരു ബേഡ് 45 ഗ്രാം തൂക്കമുണ്ടാകും. പിന്നെ ഇതിന് ബ്രീഡ് ചെയ്യിക്കാൻ ഏറ്റവും നല്ലത് ഒരു 9 മാസം ടു 10 മാസമാണ്. ബ്രീഡിങ് കേജിൻ്റെ സൈസ് എന്ന് വെച്ചാൽ അതായത് 2.5 അടി ലെങ്ത്ത്, 2 അടി വെടുത്ത്, 2 അടി ഹൈറ്റാണ്. പിന്നെ നമ്മൾ നെക്സ്റ്റ് ബോക്സ്, അതായത് നമുക്ക് കലം ഉപയോഗിക്കാം, മരത്തിൻ്റെ ബോക്സ് ഉപയോഗിക്കാം, പിന്നെ നമുക്ക് മുള ഉപയോഗിക്കാം, എന്നിവയൊക്കെ ഉപയോഗിക്കാം. പിന്നെ നമുക്ക് ഏറ്റവും നല്ലത് വെച്ചാൽ നെക്സ്റ്റ് ബോക്സിൽ നമുക്ക് ഇഷ്ടിക പൊടിച്ചത്, പിന്നെ മണലും, ഒരു 50% മണൽ, 50% ഇഷ്ടിക പൊടിച്ചത് നമുക്ക് നെക്സ്റ്റ് ബോക്സിൽ ഉപയോഗിക്കാവുന്നതാണ്. അത് നല്ലതാണ് കേട്ടോ. പിന്നെ മെയിൽ ഫീമെയിൽ തിരിച്ചറിയാൻ സ്പാങ്കിളുകൾ കുറച്ച് റിസ്ക്കാണ്. അതായത് മെയിൽ കുറച്ച് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്ക് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. പിന്നെ അഡൽട്ട് ആയാൽ അതിൻ്റെ മൂക്കിലെ നിറം നോക്കിയിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നതാണ്. പിന്നെ വരുന്നത് ഇതിൽ വരുന്നത് സാധാരണ കണ്ടുവരുന്ന ബഡ്ജീസിലെ ഒരു മ്യൂട്ടേഷൻ മാത്രമാണ് കേട്ടോ സ്പാങ്കിൾ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ വരുന്നത് അതായത് ഒരു 5 മുതൽ 8 മുട്ടകൾ വരെ നമുക്ക് കിട്ടും. ഒരു 17 ടു 21 ദിവസം ആകുമ്പോഴത്തേക്കും അടയിരുന്ന് വിരിയും. പിന്നെ വരുന്നത് ഒരു 6 ആഴ്ച കഴിയുമ്പോഴത്തേക്ക് കുട്ടികൾ നെക്സ്റ്റ് ഔട്ടായി പിന്നെ ഭക്ഷണം എടുക്കാൻ തുടങ്ങും. പിന്നെ ദിവസവും ഫുൾ ടൈം നമ്മൾ ഇതിൽ വെള്ളം കുടിക്കാനും കുളിക്കാനും വെച്ച് കൊടുക്കേണ്ടത് ആവശ്യമാണ്. പിന്നെ നമുക്ക് ഇതിന് എഗ് ഫുഡ് കൊടുക്കാം. അതായത് കുഞ്ഞുങ്ങൾ വിരിഞ്ഞ ദിവസം തൊട്ട് നമുക്ക് ഇതിന് എഗ് ഫുഡ് നമുക്ക് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഇതിന് പ്രോട്ടീൻ കണ്ടൻറ്റുള്ള ഭക്ഷണം കൊടുക്കുക, എന്നിവയൊക്കെ മനസ്സിലാക്കാം. പാമ്പ് പിന്നെ പ്രധാന ശത്രുക്കളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൻ്റെ ചെറിയ നെറ്റ് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഉറുമ്പിനെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അത് നമ്മളെല്ലാ ബേഡ്സിലും ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ കുഞ്ഞുങ്ങൾ നെക്സ്റ്റ് ഔട്ട് ആയി കഴിഞ്ഞാൽ നമ്മളിതിനെ എന്താക്കണം, 2 ആഴ്ച എങ്കിലും പേരൻസിൻ്റെ കൂടെ നമ്മൾ കേജിൽ തന്നെ ചിക്സിനെ വെക്കേണ്ടതാണ്. പിന്നെ അത് നെക്സ്റ്റ് ഔട്ട് ആയി കഴിഞ്ഞ ശേഷമുള്ള കലം, അതായത് നമ്മൾ വെക്കുന്ന എന്ത് നെക്സ്റ്റ് ബോക്സ് ആയാലും എന്താണെങ്കിലും അതെടുത്ത് നമ്മൾ വൃത്തിയാക്കി സൂക്ഷിക്കുക. എന്നിട്ട് ഒരു മാസം വരെ ഈ ബേഡ്സിന് റെസ്റ്റ് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ മാറ്റി ബ്രീഡിങ് കേജിലേക്ക് മാറ്റാവുന്നതാണ്. പിന്നെ ഇതിന് പ്രധാനമായും കണ്ടുവരുന്ന അസുഖങ്ങൾ എന്ന് പറയുമ്പോൾ തൂവൽ കൊയ്യൽ, പിന്നെ വയറിളക്കം, ഫെദർ പക്കിങ്, അതായത് തൂവൽ കൊയ്യൽ തന്നെ അതിൻ്റെ മറ്റൊരു ഇതാണ് ഫെദർ പക്കിങ്. പിന്നെ അംഗവൈകല്യം കാണും. അതായത് കുട്ടികൾ ഇറങ്ങുമ്പോഴത്തേക്ക് നമുക്ക് നെറ്റിൻ്റെ കുഴപ്പമോ നെക്സ്റ്റ് ബോക്സിൻ്റെ കുഴപ്പവും കൊണ്ട് അംഗവൈകല്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പിന്നെ വരുന്നത് വെച്ചാൽ അതിൻ്റെ കൊക്കിൻ്റെ വളർച്ച, അതായത് ഒരു മാക്സിമം, അതായത് സാധാരണ ഒരു സ്പാങ്കിൾ ഉണ്ടാകുന്ന കൊക്കിനേക്കാളും അധികമായ വളർച്ച വരുന്നുണ്ട്. പിന്നെ പുഴുക്കടി, അങ്ങനെ പല അസുഖങ്ങളും ഇപ്പം ബേഡ്സിനെ കണ്ടുവരുന്ന എല്ലാ അസുഖങ്ങളും തന്നെ ഈറ്റിങ്ങൾക്കും വരുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഭക്ഷണം എന്ന് പറയുന്നത് തിനയാണ് പ്രധാനം. പിന്നെ എഗ് ഫുഡ് കൊടുക്കാം, ഫീഡ് മിക്സ്,
പിന്നെ മുളപ്പിച്ച ധാന്യങ്ങൾ, അതായത് കടല, ചെറുപയർ, മമ്പയർ, മുതിര എന്ന് വെക്കേണ്ട എല്ലാ ധാന്യങ്ങളും മുളപ്പിച്ച് കൊടുക്കുക. പിന്നെ കടൽനാക്ക് കൂട്ടിൽ വെക്കുന്നത് ഏറ്റവും നല്ലതാണ്. പിന്നെ നമുക്ക് അതിന് പിന്നെ ഗോതമ്പ് കുതിർത്തി കൊടുക്കാം. പയർ, ബീൻസ്, ബീട്രൂട്ട്, ക്യാരറ്റൊക്കെ കൊടുത്താൽ അതിൻ്റെ കളറിന് നല്ല കളറുണ്ടാകും. ചിറകിന് നല്ല കളറുണ്ടാകും. പിന്നെ കക്കിരി ചെറുതായി അരിഞ്ഞിട്ട് വെച്ച് കൊടുക്കുക. പിന്നെ തിന മുളപ്പിച്ചിട്ട് കൊടുക്കുക. പിന്നെ തുളസി ഇല, ചീര ഇല എന്നിവയൊക്കെ നമുക്ക് ഇതിന് കൊടുക്കാവുന്നതാണ്. പിന്നെ വരുന്നത് ഇത് വെച്ചാൽ പെട്ടെന്ന് ബ്രീഡാകും. നമ്മൾ അതിനനുസരിച്ചിട്ട് കൊടുത്താൽ സാധാ ബഡ്ജീസ് ബ്രീഡാകുന്ന പോലെ തന്നെ ഈ സ്പാങ്കിളുകളും ബ്രീഡാകുന്നതാണ്. അതിനനുസരിച്ചുള്ള നമ്മൾ പിന്നെ സിസ്റ്റം വെച്ച് കേജ് ഒക്കെ സെറ്റ് ചെയ്താൽ പെട്ടെന്ന് തന്നെ ബ്രീഡാകും. പിന്നെ നമ്മൾ സിംഗിൾ ചെയ്തതിനെക്കാട്ടും നല്ല കോളനി ചെയ്യുന്നതാണ്. കോളനി ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഒരു നല്ല റിസൾട്ട് നമുക്ക് ഇതിന് ലഭിക്കും. പിന്നെ വരുന്നത് വെച്ചാൽ നോർമൽ ബഡ്ജീസ് വളർത്തി പരിചയമുള്ള എല്ലാവർക്കും തന്നെ സ്പാങ്കിൾ ബഡ്ജീസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ എന്ത് സംശയവും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ ബൈ.